നാട്ടിട വഴികളിൽ വിടർന്നു നിൽക്കുന്ന പേരേറിയ പൂക്കൾ ഓണക്കാലത്തിന്റെ നന്മ നിറഞ്ഞ കാഴ്ചകളായിരുന്നു. നാട്ടുപൂക്കൾ നാട് നീങ്ങുമ്പോഴും പഴയ കാലത്തിന്റെ ബാക്കിപത്രം കണക്കെ നാട്ടിൻപുറങ്ങളിൽ ഈ നന്മയുടെ നാമ്പുകൾ ഇന്നും വിടർന്നു നിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് മലയാളിയുടെ വീട്ടുമുറ്റത്തും തുടികളിലും വർണ്ണവസന്തം വിരിയിച്ചിരുന്ന നാട്ടുപൂക്കൾ പുതുതലമുറയ്ക്ക് പോലും ഇന്ന് അന്യമാണ്. മാമല നാട്ടിൽ ഓണപ്പൂക്കളം തീർക്കാൻ തമിഴന്റെ പൂക്കൾ വേണമെന്നിരിക്കെ പൂവിനായി കാടും മേടും പറമ്പിലും പാടത്തുമെല്ലാം പൂക്കുടകളുമായി നടന്നിരുന്ന കുട്ടിക്കൂട്ടങ്ങളുടെ കാഴ്ചയും നമുക്ക് അന്യം തന്നെ. തെച്ചിയും മന്ദാരവും ഉക്കുറ്റിയും കോളാമ്പി പൂക്കളുമെല്ലാം വീട്ടുമുറ്റത്തുനിന്നും തൊടികളിൽ നിന്നും നാട് നീങ്ങിയപ്പോൾ മലയാളിയുടെ ഓണത്തിൻ്റെ നിറപ്പകിട്ട് തീർക്കാൻ അന്യന്റെ ചെണ്ടുമല്ലിയും ജമന്തിയുമെല്ലാം വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയാണിന്ന്. കൈമോശമെന്ന മലയാളിയുടെ ഋഹാതുരതയെ ഓർമ്മപ്പെടുത്തുന്ന നാട്ടുപൂക്കൾ നട്ടുവളർത്താൻ പോലും നമുക്ക് സമയമില്ലാതായിരിക്കുന്നു. മനസ്സുവെച്ചാൽ മലയാളി മുറ്റങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ചെണ്ടുമല്ലിയും ജമന്തിയുമെല്ലാം സമൃദ്ധമായി മാമല നാട്ടിലും വളർത്താൻ സാധിക്കും. അതിന് സമയം കണ്ടെത്തണമെന്ന് മാത്രം. തിരക്ക് പിടിച്ച മലയാളിയുടെ ജീവിതം തന്നെയാണ് പലതും നമുക്ക് കൈമോശം വരാൻ കാരണമെങ്കിലും വില കൊടുത്ത് ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് നഷ്ടമായത് നന്മയുടെ സുന്ദര കാലങ്ങളാണ്. കാടും മേടും താണ്ടി നാട്ടുപൂക്കളിറുത്ത് മുറ്റത്ത് ഓണപ്പൂക്കളം തീർക്കുമ്പോൾ സൗഹൃദത്തിൻ്റെ വർണ്ണവസന്തമായിരുന്നു പ്രകടമായിരുന്നത്. നാട്ടുപൂക്കളുടെ സമൃദ്ധി നാമമാത്രമായെങ്കിലും പഴയ കാലത്തിൻ്റെ ബാക്കിപത്രം കണക്കെ നമ്മുടെ നാട്ടിടവഴികളിൽ പേരറിയ പൂക്കളടക്കമുള്ള ഒട്ടനവധി നാടൻ പൂക്കൾ ഈ ഓണക്കാലത്തും പോയ കാലത്തിൻ്റെ സുകൃതം കണക്കെ വിടർന്നു നിൽക്കുന്നുണ്ട്. ടി സി വി അന്തിക്കാട്.